എല്ലാവർക്കും നമസ്കാരം. ന്യൂട്രി ഗാദറിന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡയറ്റീഷ്യൻ അഞ്ജലി മോഹൻ. ഇന്നത്തെ നമ്മുടെ വിഷയം, ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ ഉപയോഗിക്കാറുണ്ടോ? ഞാൻ അടക്കമുള്ള എല്ലാവരും തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ആഹാരങ്ങൾ ഉപയോഗിക്കാറുണ്ട് അല്ലേ? എന്നാൽ ഇത് ഉപയോഗിക്കുന്നത് തെറ്റാണോ? അത് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട രീതികൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ടിപ്സ് എന്തൊക്കെയാണ്, ഇതൊക്കെ അവലോകനം ചെയ്യലാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ നമ്മൾ വിശേഷ ദിവസങ്ങളിൽ ഇപ്പോൾ ബാക്കി വന്നിട്ടുള്ള ആഹാര സാധനങ്ങളോ അല്ലെങ്കിൽ അളവിൽ കൂടുതൽ ആഹാരം നമ്മൾ വേസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെച്ചിട്ട് പിന്നീട് അത് ഉപയോഗിക്കാറുണ്ട് അല്ലേ? അങ്ങനെ ഉപയോഗിക്കുന്നത് തെറ്റാണോ? ഒരിക്കലും അത് തെറ്റല്ല. ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും തെറ്റല്ല, മറിച്ച് അതൊരു ബെനിഫിറ്റ് ആണ്. ബിക്കോസ് നമ്മൾ വേസ്റ്റ് ചെയ്യാതെ അത് ഉപയോഗിക്കാൻ സാധിക്കും. ഇനി ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? അതിൽ ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമാണ്, നമ്മൾ ഭക്ഷണ പദാർത്ഥം ഇപ്പോൾ എടുത്തു കഴിഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് തലേ ദിവസം സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഭക്ഷണം നമ്മൾ റൂം ടെമ്പറേച്ചറിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ, അതായത് എടുത്ത് അപ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? തറോ ബോയിൽ ചെയ്യണം. അതായത് നല്ല രീതിയിൽ തിളക്കുന്ന രീതിയിൽ ചൂടാക്കണം. എന്നിട്ട് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. രണ്ടാമത്തെ ഒരു പോയിന്റ്, വീണ്ടും അത് ചൂടാക്കി ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കണം. അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഫുഡ് കണ്ടാമിനേഷൻ വഴി വരുന്ന അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നമ്മൾ അങ്ങനെ ചെയ്യാതിരിക്കുക. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ അടച്ചു വെച്ച് സൂക്ഷിക്കുക. അതായത് പ്രത്യേകിച്ച് നമ്മൾ കറി പോലുള്ള കാര്യങ്ങളാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത് എങ്കിൽ നമ്മളത് നന്നായിട്ട് അടച്ചു വെച്ച്, അതിലെ സ്പൂണ് മാറ്റി അടച്ചു വെച്ച് വേണം നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കുവാൻ. അല്ലെങ്കിൽ അത് തീർച്ചയായിട്ടും ചീത്തയായി പോകാനുള്ള സാധ്യതയുണ്ട്. അത് ചീത്തയായില്ലെങ്കിൽ പോലും നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾക്ക് അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി മൂന്നാമത്തെ കാര്യം, കുക്ക് ചെയ്തിട്ടുള്ള ഫുഡും കുക്ക് ചെയ്യാത്ത ഫുഡും ഫ്രിഡ്ജിൽ സെപ്പറേറ്റ് ചെയ്ത് സൂക്ഷിക്കാൻ ശ്രമിക്കുക. കറി പോലുള്ള, അതായത് ബാക്കി വന്നിട്ടുള്ള ഐറ്റംസ് എല്ലാം ഒരുമിച്ചും റോ ആയിട്ട് കുക്ക് ചെയ്യാത്ത ഐറ്റംസ് എല്ലാം ഒരുമിച്ചും എന്ത് ചെയ്യണം? നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് സൂക്ഷിക്കാൻ ശ്രദ്ധിക്കണം. അടുത്ത പോയിന്റ്, നമ്മൾ ഇല, അതായത് ചീര, മുരിങ്ങയില തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ അത് റാപ്പ് ചെയ്തിട്ട്, ഒരു പേപ്പർ കൊണ്ടോ പോളിത്തീൻ ബാഗ് കൊണ്ടോ നമ്മൾ റാപ്പ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ ശ്രമിക്കണം. അതേപോലെ തന്നെ കിഴങ്ങ് തുടങ്ങിയിട്ടുള്ളവ, അതായത് മണ്ണിന്റെ അടിയിൽ ഉണ്ടാവുന്ന ബീട്രൂട്ട് തുടങ്ങിയിട്ടുള്ള സാധനങ്ങളാണെങ്കിൽ നമ്മളത് കട്ട് ചെയ്തിട്ട് ഒരു എയർടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിച്ചു വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ അതിലെ മണ്ണ് പോലുള്ള സാധനങ്ങളൊക്കെ മറ്റ് ഫുഡ് ഐറ്റംസിൽ വന്നിട്ട് അത് കണ്ടാമിനേറ്റ് ചെയ്ത് അതുവഴി നമ്മൾക്ക് അസുഖങ്ങൾ വരാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അപ്പൊ അതും ഒന്ന് ശ്രദ്ധിക്കണം. അതേപോലെ നമ്മൾ ഫുഡ് കട്ട് ചെയ്തിട്ടുള്ള ഫുഡ് ഐറ്റംസ് എല്ലാം ഒരുമിച്ചും കട്ട് ചെയ്യാണ്ട് റോ ആയിട്ട്, അതായത് ഫുൾ ആയിട്ട് വെക്കുന്ന വെജിറ്റബിൾസ് പോലുള്ള സാധനങ്ങളൊക്കെ ഒരുമിച്ച്, അതായത് ഇത് രണ്ട് ഗ്രൂപ്പുകളെയും നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തൊരു പോയിന്റ്, ഫ്രിഡ്ജ് എപ്പോഴും ഓണിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. ഫ്രിഡ്ജ് ഓണിൽ തന്നെ വെക്കണം. ഇടയ്ക്ക് ഓഫ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. കറണ്ട് പോകുന്നതല്ല, അല്ലാതെ നമ്മൾ മാനുവലി അത് ഓഫ് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പറഞ്ഞതിലെല്ലാം വെച്ചിട്ടൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ്, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഫ്രിഡ്ജ് നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ ശ്രമിക്കണം. എത്ര തന്നെ നമ്മൾ സൂക്ഷിച്ച ഐറ്റംസ് അതിനകത്ത് വെച്ചാലും ഫ്രിഡ്ജ് ക്ലീൻ അല്ലെങ്കിൽ നമ്മൾക്ക് ഈ പറഞ്ഞിട്ടുള്ള ഫുഡ് കണ്ടാമിനേഷൻ അല്ലെങ്കിൽ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുക ഫ്രിഡ്ജ് എപ്പോഴും. അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം, ഫിഷ്, മീറ്റ് തുടങ്ങിയിട്ടുള്ള നോൺ വെജ് ഐറ്റംസ് സിംഗിൾ ഡോർ ഫ്രിഡ്ജ് ആണെങ്കിൽ ഈ നോൺ വെജ് ഐറ്റംസ് ഒരു 4 to 5 ഡേയ്സിൽ കൂടുതൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാതിരിക്കാൻ ശ്രമിക്കുക. അതിനുള്ളിൽ തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അത് ബാക്കിയുള്ള ഫുഡ് ഐറ്റംസ് ചീത്തയായി പോകാനുള്ള ചാൻസ് ഉണ്ട്. ലാസ്റ്റ് ഒരു പോയിന്റ്, ഏറ്റവും മെയിൻ ആയിട്ടുള്ള പോയിന്റ്, നമ്മൾ ഫ്രിഡ്ജിന്റെ ടെമ്പറേച്ചർ കൺട്രോളിങ് നോബ് ഇല്ലേ, ആ നോബിനകത്ത് മിനിമവും മാക്സിമവും ഉണ്ട്. എപ്പോഴും ഫ്രിഡ്ജ് മീഡിയത്തിൽ തന്നെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് വെക്കുക. അല്ലാതെ മാക്സിമത്തിലോ മിനിമത്തിലോ ആയിട്ട് സെറ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഇത് പ്രത്യേകം ഓർക്കണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് യാതൊരു വിധ ദോഷങ്ങളും ഇല്ല. ഓക്കെ, അപ്പൊ മാക്സിമം ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നത് വരെ ടേക്ക് കെയർ.